ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമയമായില്ല. തുടങ്ങിക്കോളൂ മാതാജി. 7 മണിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനിധി നാമിനെ. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാ ദാമദയാ നഗര ഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഉപദേശാമൃതത്തിലെ 1ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞു അല്ലേ? ആരാണ് 1ാമത്തെ ശ്ലോകം ഒന്ന് ചൊല്ലുക? ചൊല്ലിക്കോളൂ. വാചോ വേഗം മനസ ക്രോധവേഗം ജിഹ്വാവേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേദധീര സർവാമഭീമാം പൃഥിവീം സശിഷ്യാത്. എന്താണ് അതിന്റെ അർത്ഥം? 6 വേഗങ്ങള്, 6 ത്വരകള്, 6 ആഗ്രഹങ്ങള് അല്ലേ? അതുകളൊക്കെ അഭിലാഷങ്ങള്, അതിനെയൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ സാധിക്കണം എന്നാണ്. സംസാരിക്കണതിന്റെ, ഭാഷണത്തിന്റെ ത്വര, അതുപോലെ മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെ നിയന്ത്രിക്കുക, കോപം നിയന്ത്രിക്കുക, നാവ്, അതുപോലെ ഉദരം, ഉപസ്ഥം, ഇതിന്റെയൊക്കെ വേഗങ്ങള് നിയന്ത്രിക്കുക, ത്വരകളെയൊക്കെ അതൊക്കെ സഹിക്കാൻ കഴിവുള്ള ധീരൻ, അങ്ങനെയുള്ള ആളാണ് ലോകം മുഴുവനും ശിഷ്യരെ ഉണ്ടാക്കാൻ അർഹതയുള്ള ആളായിട്ട് തീരുന്നത്. ഒരു ഗുരുവിന് വേണ്ട വിശേഷണങ്ങൾ കൂടെയാണ് അല്ലെ. ഈ ഷഡ് വേഗങ്ങള് നിയന്ത്രിക്കാൻ സാധിക്കുന്നയാളാണ് ഒരു ഉത്തമ ഗുരു ആവാൻ കെൽപ്പുള്ള ആള് എന്നാണ്. അപ്പൊ ഇനി 2ാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ പോവാണ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ രൂപ ഗോസ്വാമി കി ജയ്. അപ്പൊ നമ്മള് 11 ശ്ലോകങ്ങളുള്ള പുസ്തകമാണ് ഉപദേശാമൃതം. അതില് വൈദ്യ സാധനാ ഭക്തിയാണ് 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു തരുന്നത്. രാഗാനുഗ സാധനാ ഭക്തി 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 9 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളില് പ്രേമഭക്തിയും ഭാവഭക്തിയുമാണ് പറയുക. വൈദ്യ സാധനാ ഭക്തി പാഠങ്ങൾ 1 മുതൽ 7 വരെ കൃഷ്ണാവബോധത്തിന്റെ ലക്ഷ്യവും അത് പരിശീലിപ്പിക്കുന്നതിന്റെ അർത്ഥവും മുൻകൂട്ടി അറിയിക്കുക. കൃഷ്ണാവബോധത്തിൽ പൂർണ്ണതയിലെത്താൻ ഒരാൾ കൃഷ്ണാവബോധ നിർദ്ദേശങ്ങൾ പാലിക്കണം. ശ്രീല രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരം മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കണം. പാഠം 1 6 കുറ്റങ്ങളെ നിയന്ത്രിക്കുന്നു. 3ാമത്തെ പ്രധാന പോയിന്റിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ആത്മീയ ജീവിതത്തിന്റെ മുൻ വ്യവസ്ഥയെക്കുറിച്ച് ഈ വാക്യം വിശദീകരിക്കുന്നു. ആത്മീയതയിൽ പുരോഗമിക്കാനാണ് അല്ലെ നമ്മളൊക്കെ ഇപ്പൊ ശ്രമിക്കുന്നത്. ഇപ്പൊ മുഖവുരയുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത
ഈ മുൻ വ്യവസ്ഥയിൽ പ്രാവീണ്യം നേടിയ ഒരു വ്യക്തി ഒരു ഗുരുവാകാൻ യോഗ്യനാണ്. അപ്പൊ നമ്മള് ഒരുപാട് ഇങ്ങനെ അനാവശ്യമൊന്നും സംസാരിക്കേണ്ട, അല്ലെ? മനസ്സിനെ ഒക്കെ റെഗുലേറ്റ് ചെയ്യുക. ഫുള്ളി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല നമുക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയൊക്കെ, എന്നാലും ഒന്ന് റെഗുലേറ്റ് ചെയ്യുക. ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ അതിനെ പഠിപ്പിക്കുക, പ്രാക്ടീസ് കൊടുക്കുക, അല്ലെ? പരിശീലന അഭ്യാസേന തു കൗന്ദേയ എന്ന് പറഞ്ഞിട്ടുണ്ട്. അഭ്യാസം ചെയ്യിപ്പിക്കുക. അപ്പോൾ നമുക്ക് സാധിക്കും. അതേപോലെ ക്രോധം നിയന്ത്രിക്കണം. ക്രോധം എല്ലാത്തിനും ദോഷമുള്ളതാണ് നമുക്കറിയാം. അതുപോലെ ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഇതിൻ്റെയൊക്കെ ത്വരകളെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഇവിടെ എന്താ എഴുതിയേ? കൃഷ്ണാവബോധത്തിലേക്കുള്ള വികസനം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാത്തതിൻ്റെ അനന്തര ഫലങ്ങൾ വിവരിക്കുന്നു. സ്വന്തമായി തെരഞ്ഞെടുക്കൽ. ജീവാത്മാവ് ഭഗവാന്റെ ഭൗതിക ഊർജത്തിന്റെ അധികാര പരിധിയിൽ വീണു. നമ്മൾ ഈ ഭൗതികതയിൽ വന്നത് അതുകൊണ്ടാണ്, അല്ലെ? ജീവാത്മാവിന് സ്വന്തമായിട്ട് തെരഞ്ഞെടുക്കണം എന്ന് തോന്നിയ ആഗ്രഹമുണ്ടായി. അതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഭൗതികതയിൽ വന്നത്. അതിൻ്റെ സ്വാധീനത്തിൽ ഈ ഊർജത്തെ ഉൽപ്പന്നമായ ശരീരത്തിന്റെ ആവശ്യങ്ങൾ അവൻ നിറവേറ്റേണ്ടതുണ്ട്. ഭൗതികതയിൽ വന്നാൽ പിന്നെ നമുക്ക് ശരീരം എടുത്തിട്ടാ നമ്മൾ വന്നിരിക്കണേ. അപ്പൊ ആ ശരീരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് പല കർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഈ അടിസ്ഥാന ആവശ്യങ്ങൾ എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് വിശദീകരിക്കുന്നു. ആത്മീയ പുരോഗതിയിൽ ഭൗതിക കുരുക്കുകൾ ഉണ്ടാകും, അല്ലേ? ആത്മീയ പുരോഗതി സാധന ചെയ്യണ സമയത്ത് ഭക്തിയിലേക്ക് ഉയരാൻ പല പല തടസ്സങ്ങൾ ഉണ്ടാവും. അത് നമ്മൾ അറിഞ്ഞ് മനഃപൂർവ്വം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. ഭക്തിയില് അനുകൂലമായവ എന്തൊക്കെയാണ്, പ്രതികൂലമായവ എന്തൊക്കെയാണ് എന്ന് നമ്മൾ വിവേചനം ചെയ്തറിയണം. ശ്ലോകം 2. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഗശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. ഇപ്പൊ ഭക്തിക്ക് വിനാശം വരുത്തണത് അങ്ങനെയുള്ള 6 കാര്യങ്ങള് ഏതൊക്കെയാണ് എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. അപ്പൊ താഴെ പറയുന്ന 6 കാര്യങ്ങളില് അമിതമായിട്ട് ഏർപ്പെടുന്നവരുടെ ഭക്തി നശിച്ചു പോകുന്നു. ഏതൊക്കെയാണ് 6 കാര്യങ്ങള്? ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. അത്യാഹാര എന്നുകൊണ്ട് അതാ ഉദ്ദേശിക്കണേ. ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിനു വേണ്ടി കൂടുതലായി അധ്വാനിക്കുക. പ്രയാസശ്ച എന്ന് പറഞ്ഞാല് ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. പ്രജൽപോ എന്ന് പറഞ്ഞാല് കൃഷ്ണഭാവന വിഷയമല്ലാത്തതായിട്ടുള്ള വെറും അബദ്ധമായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. വാചോവേഗം എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരു വേർഷൻ തന്നെയാണ് പ്രജൽപ. വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കുവാൻ നിവൃത്തിയില്ലല്ലോ എന്ന ഒരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. ഇവിടെ ഈ നിയമാഗ്രഹ എന്ന് പറയുന്നത് നിയമ അഗ്രഹാന്നും നിയമ ആഗ്രഹാന്നും 2 വാക്കുകളുണ്ട്. 2 വാക്കുകളുടെ അർത്ഥം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അതായത് നിയമ ആഗ്രഹ എന്ന് പറയുമ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട്, നിയമങ്ങള് അറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുക. നിയമ ആഗ്രഹ എന്ന് പറയുമ്പോൾ നിയമ അഗ്രഹ എന്ന് പറയുമ്പോൾ നിയമങ്ങൾ പാലിക്കാതിരിക്കുക. നിയമ ആഗ്രഹ എന്ന് പറയുമ്പോൾ നിയമം എന്തിനാണെന്ന് അറിയില്ല, വെറുതെ ഇങ്ങനെ യാന്ത്രികമായിട്ട് പാലിക്കണു. അത് നിയമ ആഗ്രഹ. നിയമ അഗ്രഹ എന്ന് പറഞ്ഞാൽ നിയമങ്ങൾ അറിയാം എന്നാലും പാലിക്കില്ല. അങ്ങനെ അതാണ് നിയമാഗ്രഹ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവെക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക. പിന്നെ 5-മത്തെ, കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായിട്ട് കൂട്ടുചേരുക. ജനസംഘശ്ച എന്നുള്ളതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. അതാണ് 6-മത്തെ. ലൗല്യം എന്ന് പറഞ്ഞാല് സിമ്പിൾ, എന്താ പറയാ, അത്ര വിലമതിക്കാത്ത നേട്ടങ്ങള് അതിനു വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹം കാണിക്കുക. അതിനെയാണ് ലൗല്യം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി പറയുന്ന 6 പ്രവർത്തനങ്ങളിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുമ്പോൾ ഒരാളുടെ ഭക്തിയുത സേവനം നശിക്കുന്നു. 1. ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുകയോ
ആവശ്യത്തിലധികം ധനസമ്പാദനം ചെയ്യുകയോ ചെയ്യുന്നത്. 2, ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ലൗകിക കാര്യങ്ങൾക്കായുള്ള അമിത ശ്രമം. 3, ലൗകിക വിഷയങ്ങളെക്കുറിച്ച് അനാവശ്യമായി സംസാരിക്കുന്നത്. 4, വേദനിരാകരണം, അതല്ലെങ്കിൽ നിയമങ്ങളും ചട്ടങ്ങളും നിരസിക്കുകയും സ്വതന്ത്രമായി അല്ലെങ്കിൽ വിചിത്രമായി വ്യാഖ്യാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. 5, കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത ലൗകിക ചിന്താഗതിക്കാരായ വ്യക്തികളുമായി സഹവസിക്കുക. കൂടാതെ 6, ലൗകിക നേട്ടങ്ങൾക്ക് അത്യാഗ്രഹം. അതൊക്കെ ഈ 6 കാര്യങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. ഇത് ഭക്തിർ ഷഡ്ബിർ ഭക്തിർ വിനശ്യതി ആണ്. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നവയാണ്. അതറിഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനെല്ലാം ഒഴിവാക്കേണ്ടതാണ്. എളിമയിൽ കഴിയുക, ഉയർന്ന് ചിന്തിക്കുക, അല്ലെ? സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ് ആണ് പറഞ്ഞിരിക്കണേ, അല്ലെ പ്രഭുപാദ്? അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യ ജീവിതം. അപ്പോ ഭഗവാന്റെ തൃതീയ ചൈതന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് എല്ലാ ജീവജാലങ്ങളും. ഏതാണ് 3 നിയന്ത്രണങ്ങള് പറയാമോ? ഏതൊക്കെയാണ്? ഊർജങ്ങള്, ശക്തികള്. ഭഗവാന്റെ 3 ശക്തിയുണ്ട്. അത് ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. അതന്നെ. അന്തരംഗ ശക്തിയുണ്ട്, തടസ്ഥ ശക്തിയുണ്ട്, ബഹിരംഗ ശക്തിയുണ്ട്. ഈ തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാല് അത് തടസ്സമല്ല കേട്ടോ. അത് തട്ട്, നദീ തട്ട് എന്നൊക്കെ പറയില്ലേ, സമുദ്രത്തട്ട് എന്നൊക്കെ പറയില്ലേ, അതാണ് തട്ട് എന്ന് വെച്ചാല്. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നടുവിലാണ്, ബോർഡറാണ്. നമുക്ക് ജീവാത്മാക്കളാണ് തടസ്ഥ ശക്തിയിൽ വരുന്നത്. ആ ജീവാത്മാക്കൾക്ക് തീരുമാനിക്കാം. ഈ ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാല് ഭൗതിക പ്രപഞ്ചത്തിന്റെ ആണ്. അന്തരംഗ ശക്തി ആത്മീയമാണ്. അപ്പോ നമുക്ക് ഈ തടസ്ഥ ശക്തിയിലുള്ള ജീവാത്മാക്കൾക്ക് തീരുമാനിക്കാം, എനിക്ക് ഭൗതികതയിലേക്ക് ചേരണോ അതോ ആത്മീയതയിലേക്ക് ചേരണോ എന്ന്. അതാണ് ഇവിടെ പറയുന്നത്. ജീവാത്മാവിന് തീരുമാനിക്കാം. അന്തരംഗ ശക്തി രാധാറാണിയാണ്. ബഹിരംഗ ശക്തിയോ മായാശക്തിയാണ്, അല്ലെ? ഇന്ദ്രിയ സേവയാണ്. ദുരാത്മാക്കളാണ് മിക്കതുമാരും അത് സ്വീകരിക്കുക, അല്ലെ? മഹാത്മാക്കളൊക്കെ ആഹ്ലാദിനി ശക്തിയായിട്ടുള്ള അന്തരംഗ ശക്തിയെയാണ്, ആ ആത്മീയ ശക്തിയെയാണ്, ആ ഊർജത്തിന് വേണ്ടിയാണ് ശ്രമിക്കുക, അല്ലെ? തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാല് ജീവാത്മാക്കളൊക്കെ ഉൾപ്പെടുന്നതാണ്. തട്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ 3 എല്ലാ തൃതീയത്തിന്റെ നിയന്ത്രണത്തിലാണ് എല്ലാ ജീവജാലങ്ങളും. അപ്പൊ എല്ലാവർക്കും അധ്വാനിച്ചു തന്നെ കഴിയണം, അല്ലെ? ആ തരത്തിലാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കണേ ഭഗവാൻ, സംവിധാനം ചെയ്തിട്ടുള്ളത് ഈ ഭൗതിക ലോകം. ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാല് എല്ലാവർക്കും വേണ്ട എല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് ഭഗവാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കാട്ടിലൊക്കെ എത്രയോ ആനകൾ ഉണ്ടായിരിക്കും, അല്ലെ? ആ ആനകൾക്കൊക്കെ എത്ര ടൺ കണക്കിന് ആഹാരം വേണം. അതെല്ലാം അവിടെ അവർക്ക് ലഭ്യമാണ്. അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ട മെറ്റീരിയൽ എല്ലാം തന്നെ ഭഗവാൻ നമുക്കായിട്ട് എല്ലാ ജീവജാലങ്ങൾക്കുമായിട്ട് ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സംവിധാനം അങ്ങനെയാണ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി എന്നിങ്ങനെ 3 തരം ദിവ്യോത്തമ പുരുഷന്റെ ശക്തികള്. ജീവജാലങ്ങളൊക്കെ ചേർന്നത് തടസ്ഥ ശക്തി. ഇവർ അന്തരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിക്കും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്നു. പരമപുരുഷോത്തമന്റെ ശാശ്വത സേവകരെന്ന നിലയിൽ ജീവാത്മാക്കളെല്ലാം, ആണവിക ജീവസമ്പത്തുകളെല്ലാം അദ്ദേഹത്തിന് വിധേയരാണ്. തന്മൂലം ഇവർ അന്തരംഗ ശക്തിയുടെയോ ബഹിരംഗ ശക്തിയുടെയോ നിയന്ത്രണത്തിലായിരിക്കും. ഇപ്പൊ നമ്മൾ ആരുടെ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്? നമ്മളിപ്പോ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കാം, അല്ലെ? അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ള ജീവാത്മാക്കള് അവരുടെ സ്വാഭാവികമായിട്ടുള്ള സ്വപദവി സഹജമായ പ്രവർത്തനം, അതായത് ഭഗവാന്റെ പ്രേമയുധ സേവനം നടത്തുന്നു. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്തി അനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അർജുന പറയാണ്, മായയുടെ വലയിൽ അകപ്പെടാത്ത മഹാത്മാക്കള് ദിവ്യപ്രകൃതിയാല് രക്ഷിക്കപ്പെട്ടവര് തന്നെയാണ്. എന്നെ പരമപുരുഷോത്തമനായിട്ടും നാശരഹിതനായിട്ടും അറിയുന്ന അവര് പൂർണ്ണമായും എന്നെ തന്നെ ഭക്തിപൂർവം സേവിച്ചുകൊണ്ടാണ് കഴിഞ്ഞുകൂടുന്നത് എന്ന്.
അപ്പൊ നമ്മൾ എന്താ വേണ്ടേ? നമ്മൾ ആ അന്തരംഗ ശക്തി, ഹ്ലാദിനി ശക്തി അല്ലേ, രാധാറാണി. രാധാറാണിയെയാണ് നമുക്ക് വേണ്ടത് അല്ലേ. വൃന്ദാവനത്തിലൊക്കെ പോയാല് രാധേ രാധേ എന്നാണ് പറയുന്നത് എപ്പോഴും. എന്തുകൊണ്ടാ അങ്ങനെ പറയണേ? അതിന്റെ കഥ ഞാൻ പറഞ്ഞോ നിങ്ങളോട്? അതിനൊരു കഥയുണ്ട്. അതെന്താ അറിയോ? വൃന്ദാവനത്തിൽ നിന്ന് കൃഷ്ണൻ പോയിരുന്നു അല്ലേ, ദ്വാരകയിലേക്ക്, ഗോകുലത്തിലേക്കൊക്കെ പോയിരുന്ന സമയത്ത് ഒരു നിമിഷം പോലും ഗോപികമാർക്ക് കൃഷ്ണന്റെ വിരഹം താങ്ങാൻ പറ്റുന്നതല്ലായിരുന്നു. അതുകൊണ്ട് ആ കൃഷ്ണൻ പോയ വേളയില് അവരൊക്കെ മോഹാത്സ്യപ്പെട്ട് വീഴുക ചെയ്തിരുന്നേ. പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് അവര് നോർമലാവുക. അങ്ങനെ വന്നപ്പോഴ് അവിടുത്തെ പിന്നെ ആര് അവിടെ വൃന്ദാവനത്തിൽ വന്നിട്ട് കൃഷ്ണൻ എവിടെ, കൃഷ്ണൻ വരാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ കൃഷ്ണൻ എന്ന പേര് കേട്ടാല് ഉടനെ ഈ ഗോപികളൊക്കെ മോഹാത്സ്യപ്പെട്ട് വീഴും. അങ്ങനെ വന്നപ്പോഴ് നന്ദമഹാരാജ, വൃഷഭാനുരാജ എല്ലാരും കൂടെ തീരുമാനിച്ചു. ഇങ്ങനെ ദ്വാരപാലകന്മാരെ നിർത്തി പറഞ്ഞു, ഇങ്ങോട്ട് വരുന്നവര്, പുതിയതായിട്ട് വൃന്ദാവനത്തിലേക്ക് വരുന്നവര് കൃഷ്ണനാമം ഉച്ചരിക്കരുത് എന്ന് അവിടെ ചട്ടം കെട്ടി. അങ്ങനെ പിന്നെയുള്ളവരൊക്കെ വരുമ്പോ രാധേ രാധേ എന്നാണ് പറയുക. കൃഷ്ണന്റെ നാമം ഉച്ചരിക്കില്ല. ആ നാമം കേൾക്കാനുള്ള കെൽപ്പ് പോലും അവർക്കില്ല. അങ്ങനെയുള്ള അവര് ആ വിരഹഭക്തി, ആ വിപ്രലംഭ ഭക്തിയില് അവര് ജീവിച്ചു വരുന്നവരാണ് ആ ഗോപികമാര്. അതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം രാധാറാണി തന്നെ. അപ്പോ ഭഗവാൻ തന്നെ സ്വയം നാരദരോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ, സത്യം സത്യം പുനഃസത്യം സത്യമേവ പുനഃ പുനഃ ബിനാ രാധാ പ്രസാദേന മത്പ്രസാദോ ന ലഭ്യതേ. എന്ന് വെച്ചാല് സത്യം സത്യമായിട്ടുള്ള കാര്യം ഇതാണ്, ബിനാ രാധാ പ്രസാദേന, രാധാ ദേവി പ്രസാദിക്കാതെ മത് പ്രസാദോ ന ലഭ്യതേ, എന്റെ പ്രസാദം നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോ കൃഷ്ണഭക്തിക്ക് നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ രാധാറാണിയെയാണ് പ്രീതിപ്പെടുത്തേണ്ടത് അല്ലേ. രാധാറാണിയോട് പറയണം, രാധാറാണി റെക്കമെൻഡ് ചെയ്യണം. അപ്പോഴാണ് കൃഷ്ണൻ നമ്മളില് കൃപ ചൊരിയണത്. അങ്ങനെയാണ് നമുക്ക് കൃഷ്ണഭക്തി കിട്ടേണ്ടത്. അപ്പൊ നമ്മള് അന്തരംഗ ശക്തിയിലേക്ക് വരണം. തടസ്ഥ ശക്തിയിലുള്ള നമ്മള് ബഹിരംഗ ശക്തിയിലേക്ക് അല്ല പോകേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പോ സങ്കുചിത ഹൃദയരെ അല്ല, വിശാല ഹൃദയരെയാണ് മഹാത്മാ എന്നുള്ളത് കൊണ്ട് പറയാ. അപ്പോ സങ്കുചിത മനസ്കന്മാര് സാമാന്യമായിട്ട് ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ച് കഴിയാണ് ചെയ്യുക അല്ലേ. അവരെ പറയാ, എന്താ പറയാ? ഗോദാസന്മാരെന്നാ പറയാ. ഗോസ്വാമിമാരല്ല അവര്. ഇന്ദ്രിയങ്ങളുടെ തൃപ്തിക്കായിട്ട് പ്രവർത്തിക്കുന്നവര് ഗോദാസരാണ് പറഞ്ഞു. അപ്പോ ഇന്ദ്രിയ സന്ദർപ്പണം അതാണ് ഈ ദുരാത്മാക്കളൊക്കെ താല്പര്യപ്പെടുന്നത്. അപ്പോ ഭൗതിക തലത്തിൽ നിന്ന് നോക്കുമ്പോൾ അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അവയ്ക്കൊന്നും ആത്മീയമായിട്ട് ഒരു മൂല്യവും കൽപ്പിക്കാൻ സാധിക്കില്ല. അപ്പോ ഈ ഭൗതികതയുടെ ആ പ്രവർത്തനങ്ങളുടെയൊക്കെ ആധാരം എന്താണ്? വ്യക്തിപരമായിട്ടുള്ള ഇന്ദ്രിയ സന്ദർപ്പണം, ഇന്ദ്രിയ പ്രീണനം ആണ്. പരമപുരുഷോത്തമനായിട്ടുള്ള ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരാളെ മഹാത്മാ എന്ന് പറയാൻ സാധിക്കുള്ളൂ എന്നാണ്. ഇപ്പോ മഹാത്മാ ദുരാത്മാ എന്നുള്ളതിനെ പറ്റിയിട്ട് എങ്ങനെയാണ് നീതിശാസ്ത്രത്തിൽ പറഞ്ഞേക്കണേ നമുക്ക് നോക്കാം. മനസ്തന്യാത് വജസ്തന്യാത് കർമ്മണ്യന്യാത് ദുരാത്മന മനസ്യേകം വജസ്യേകം കർമ്മണ്യേകം മഹാത്മന. അപ്പോ എന്താണ്? മനസ്തന്യാത് വജസ്തന്യാത് കർമ്മണ്യന്യാത് അന്യാത് ദുരാത്മന. ദുരാത്മാക്കൾക്ക് എങ്ങനെയാ? മനസ്സിൽ ഒന്ന് ചിന്തിക്കുക, വജസ്തന്യ പറയണത് വേറൊന്ന്, കർമ്മണ്യന്യാത് അപ്പൊ പ്രവർത്തിക്കണത് വേറൊന്ന് അല്ലേ. ചിന്തിക്കണത്, പറയണത്, പ്രവർത്തിക്കണത് എല്ലാം വ്യത്യസ്തമായിരിക്കും ദുരാത്മാക്കൾക്ക്. എന്നാലോ മനസ്യേകം വജസ്യേകം കർമ്മണ്യേകം മഹാത്മന. മനസ്സില് എന്താണോ ചിന്തിക്കണേ അത് തന്നെ വജസ് വാക്കായിട്ട് വരും. അത് തന്നെയാണ് പ്രവൃത്തിയായിട്ടും അവർക്ക് വരിക. മനസ്യേകം വജസ്യേകം കർമ്മണ്യേകം മഹാത്മന. അത് മഹാത്മാക്കളുടെ രീതിയാണ്. ദുരാത്മാ മഹാത്മാ അതാണ്. ഹരേ കൃഷ്ണ. പിന്നെ
അപ്പോ ദേവിയും പ്രകൃതിയും എന്ന ഗീതാ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലേ, പരമപുരുഷോത്തമന്റെ അന്തരംഗ ശക്തിയുടെ അല്ലെങ്കിൽ ആഹ്ലാദിനി ശക്തിയുടെ നിയന്ത്രണം എന്നാണ്. അതുകൊണ്ട് ദേവിയും പ്രകൃതിയും എന്ന് പറഞ്ഞാല് ഉദ്ദേശിക്കുന്നത് ശ്രീമതി രാധാറാണി. ആ രാധാറാണിയുടെ അല്ലെങ്കിൽ സൗഭാഗ്യ ദേവതയായിട്ടുള്ള ലക്ഷ്മി തന്നെയാണ് അല്ലെ. അങ്ങനെ ആ ഭഗവാന്റെ ആനന്ദ ശക്തി ഇങ്ങനെ പ്രകാശിതമായിട്ടിരിക്കുകയാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിൽ അകപ്പെട്ട ജീവാത്മാക്കളുടെ ഒരേ ഒരു പ്രവർത്തനം എന്താണ്? ഭഗവത് പ്രീതിക്കായിട്ട് എല്ലാ കർമ്മങ്ങളും നിർവഹിക്കുക എന്നുള്ളത് മാത്രാണ്. നമുക്കറിയാം അല്ലെ, അന്തരംഗ ശക്തിയുടെ ഫുൾ കൺട്രോള് രാധാറാണിയിലാണ്. അപ്പോ രാധാഭക്തി കൊണ്ടേ നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കാൻ പോണുള്ളൂ. അപ്പോ ഈ ദുരാത്മാക്കളെ മഹാത്മാക്കളെ നമ്മൾ കണ്ടു. യഥാർത്ഥത്തില് ഭൗതിക ലോകത്തുള്ള എല്ലാ ജീവന്മാരും മഹാമായയുടെ വിധേയത്വത്തിൽ കഴിയാണ് ചെയ്യണത്. ജീവന്മാരെ ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം എന്നിങ്ങനെ 3 വിധം ക്ലേശങ്ങളിൽ അകപ്പെടുത്തി വലയ്ക്കുക. ഇതാണ് മഹാമായയുടെ പണി. വേറൊരു ജോലിയില്ല അല്ലെ മഹാമായയ്ക്ക്. എന്താ ജോലി? ഈ ജീവാത്മാക്കളെയൊക്കെ ഈ താപത്രയങ്ങളിൽ പെടുത്തുക, എന്നിട്ട് അങ്ങ് ക്ലേശിപ്പിച്ചോളുക. ഇതാണ് പണി. വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെ ദേവന്മാര് മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആദി ദൈവികം എന്ന് പറയും. കൃമി കീടാദികള്, വൈരികള് മുതലായിട്ടുള്ള മറ്റു ജീവികള് മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആദി ഭൗതികമാണ്. സ്വന്തം മാനസിക ശാരീരിക ക്ലേശങ്ങളെ ആധ്യാത്മികം എന്നും പറയും. ദൈവഭൂത ആത്മഹേതവ എന്നാണ് പറയാ. ഭഗവാന്റെ ബഹിരംഗ ശക്തിക്ക് വിധേയരായി ഈ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഉപാധിബദ്ധരായിട്ടുള്ള ജീവാത്മാക്കള് വളരെ ദുഃഖങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യണം. അവർക്ക് അതിന്ന് മോചനം ഇല്ല. നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മള് ഭഗവാന്റെ അന്തരംഗ ശക്തി, ആത്മീയ ശക്തിയിലേക്ക് വരാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുക. ഉപാധിബദ്ധരായിട്ടുള്ള ജീവന്മാര് നേരിടണ മുഖ്യമായിട്ടുള്ള പ്രശ്നം എന്താണ്? ജന്മ, മൃത്യു, ജരാവ്യാധി. അതിങ്ങനെ ആവർത്തിച്ചോണ്ടിരിക്കുക. അതിന്നൊരു മോചനം ഇല്ല അല്ലെ. നേടണമെങ്കിൽ, മോചനം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ കാല് പിടിക്കുക തന്നെ വേണം. വേറെ ഒരു എളുപ്പ വഴിയൊന്നും ഇല്ല അതിന്. പ്രകൃതിയുടെ സംവിധാനം അനുസരിച്ചിട്ട് ഈ ജീവികളൊക്കെ ഉണ്ടല്ലോ, ആവശ്യത്തിലധികം ഭക്ഷിക്കുകയോ സംഭരിക്കുകയോ ഒന്നും ചെയ്യില്ല. മനുഷ്യരാണ് അതൊക്കെ ചെയ്യുന്നത് അല്ലെ. ഇപ്പൊ മൃഗപ്രപഞ്ചത്തില് സാമ്പത്തികമോ ആയിട്ടുള്ള അവശ്യ വസ്തു ക്ഷാമപരമോ ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല അവർക്ക് അല്ലെ. ഇപ്പൊ ഒരു ചാക്ക് അരി ഒരു തുറന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട് വിചാരിക്കുക. അപ്പൊ പക്ഷികൾ പറന്നു വന്നിട്ട് കുറച്ച് മണികള് അവർക്ക് ആവശ്യമുള്ളത് മാത്രം അതിൽ നിന്ന് കൊത്തി തിന്നിട്ട് തിരിച്ചു പോവും. എന്നാൽ മനുഷ്യനാണ് അത് കണ്ടിരുന്നെങ്കിലോ ആ ചാക്ക് അതേപടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യണേ. അപ്പോ വയറിൽ നിറയ്ക്കാവുന്നിടത്തോളം നിറയ്ക്കും ഓരോ നേരം. അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം കളക്ട് ചെയ്ത് അവിടെ വെച്ചേക്കും അല്ലേ. അപ്പോ വേദശാസനങ്ങൾ അനുസരിച്ചിട്ട് ആവശ്യത്തിലധികം സംഭരിച്ചു വെക്കുന്നത് അത്യാഹാരം തന്നെയാണ്. ഇത് വിലക്കപ്പെട്ടിരിക്കണു. അങ്ങനെ അത്യാഹാര പ്രവണത കൊണ്ടാണ് ഈ ലോകത്തില് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത്. ആവശ്യത്തിലധികം സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതും അനാവശ്യമായിട്ടുള്ള അധ്വാനത്തിന്, പ്രയാസത്തിന് ഹേതുവാണ്. അപ്പോൾ ഈശ്വരന്റെ സംവിധാനം അനുസരിച്ച് അല്ലെങ്കിൽ വൈദിക കാലഘട്ടത്തിലൊക്കെ എന്താണ്, കുറച്ച് സ്ഥലം, നിലമായിട്ട് കുറച്ച് സ്ഥലവും 1-2 കറവ പശുക്കളും ഉണ്ടെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്തും ഒരാൾക്ക് കുടുംബമായിട്ട് ശാന്തമായിട്ട് ജീവിക്കാൻ സാധിക്കും അല്ലേ. പശുവിനെ കറന്ന് പാലെടുക്കാം. അതിന്റെ ചാണകമൊക്കെ ഉപയോഗിച്ച് വളം ചെയ്ത് അവിടെ ധാന്യങ്ങളും പച്ചക്കറികളൊക്കെ ഉൽപ്പാദിപ്പിക്കാം. അങ്ങനെ ഒരു ഉപജീവനം നടത്തിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ, പഴയ കാലം. പിന്നീടാണ് ഇപ്പോ ഓരോരുത്തരും ഇങ്ങനെ വിദേശങ്ങളിൽ പോവുക, അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് പോവുക എന്നുള്ള ട്രെൻഡായിരുന്നു ആദ്യം. പിന്നീട് അത് അങ്ങോട്ട് ഇന്ത്യയുടെ പുറത്ത് പോയിട്ടായി. അങ്ങനെ സമ്പാദിച്ചു കൊണ്ടുവരിക എന്നുള്ള ട്രെൻഡായി അല്ലേ. ഒരാൾ ചെയ്യുമ്പോൾ അടുത്ത വീട്ടിലുള്ള ആളും അതേപോലെ അനുകരിക്കും അല്ലേ. അതുകൊണ്ട് എന്തായി, ഭഗവത് സ്മരണത്തിന് സമയമില്ല അല്ലേ. എപ്പോഴും എക്സൈറ്റഡ് ആണ്, ടെൻസ്ഡ് ആണ് അല്ലേ ആളുകള്. ഒരു ശാന്തിയോ സമാധാനമോ ആർക്കും ഇല്ല. അപ്പോ അങ്ങനെ സ്വല്പം നിലവും ഒരു കറവ പശുവും ഉണ്ടെങ്കിൽ ശാന്തമായിട്ട് ജീവിക്കാവുന്നതേ ഉള്ളൂ. അപ്പോ ഇപ്പൊ ഉപജീവനത്തിന് വേണ്ടിയിട്ട് ദേശം തോറും ഇങ്ങനെ തെണ്ടി നടക്കുകയാണ്.
അല്ലേ? ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ധാന്യങ്ങൾ വിളയിച്ചെടുക്കാം, പശുക്കളെ കറന്നെടുക്കാം. അങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അവിടെ അവസാനിക്കും, അല്ലേ? ഇപ്പോ അതിന്റെ കൂട്ടത്തില് കൃഷ്ണാവബോധം വളർത്തി വികസിപ്പിച്ചെടുക്കാനുള്ള, ഈശ്വരനെ മനസ്സിലാക്കാനുള്ള, ഈശ്വരനുമായിട്ട് ബന്ധപ്പെടാനുള്ള ആ സമയവും സന്ദർഭവും ഒക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോഴ് അതൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഭൗതികതയിൽ നിന്ന് രക്ഷ നേടാൻ നമ്മൾ എന്താ ചെയ്യുക? ഈ മനസ്സും ശരീരവും സ്വസ്ഥമാക്കിയിട്ട് ഭഗവത് ഭക്തിക്ക് അനുകൂലമാക്കി വെക്കണം. പെട്ടെന്നൊന്നും സാധിക്കില്ല അത്. ഭൗതിക കർത്തവ്യത്തോടൊപ്പം നമ്മൾ ആധ്യാത്മികതയിലും ശ്രദ്ധിക്കുക. അങ്ങനെ ക്രമേണ ചെയ്തിട്ട് വരണം. മനുസ്മൃതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പണ്ടൊക്കെ ഭിക്ഷ എടുക്കാൻ പോവുകയാണ് ഗുരുകുലത്തിൽ നിന്ന് കുട്ടികളെ എന്നുണ്ടെങ്കിലും 8 വീടുകളിലെ ഒരു ദിവസം പോകാവൂ. അവിടുന്ന് ലഭിച്ചത് സ്വയം അനുഭവിക്കാനൊന്നും പറ്റില്ല. ഗുരുവിന് സമർപ്പിക്കണം. ഗുരു ആജ്ഞ പോലെ മാത്രമാണ്. അധികം ഉള്ളത് സ്വരൂപിക്കാനും പാടില്ല. ഗുരു അന്ന് ആഹാരം കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ അന്ന് കഴിക്കില്ല. പിന്നെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ അപ്പൊ തന്നെ വിഭജിച്ച് എല്ലാവർക്കും നൽകി കഴിയണം. അങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ ഈ 2ാമത്തെ ശ്ലോകം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാവണേ? ചെറിയ ശ്ലോകങ്ങളാണ്, അല്ലേ? 11 ശ്ലോകേ ഉള്ളൂ താനും. ഒരു വിഷയം വളരെ കുറവ് ശബ്ദത്തിലൂടെ നമ്മളോട് പറഞ്ഞു തരികയാണ്. അത്യാഹാരം ഭക്തി മാർഗത്തിന് തടസ്സാണ്. ഇന്ദ്രിയങ്ങളെല്ലാം ആഹാരം കഴിക്കുന്നുണ്ട്. നമ്മൾ വായിക്കൂടെ മാത്രം കഴിക്കണതല്ല ആഹാരം. നല്ല കാഴ്ചകൾ കാണാനുള്ള ആഗ്രഹം, അതും കണ്ണിന് ആഹാരം, അല്ലേ? നല്ലത് കേൾക്കാൻ ചെവിയുടെ ആഹാരം. അങ്ങനെ എല്ലാ കൊണ്ടും നമ്മൾ ആഹാരം കഴിക്കുകയാണ്. എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ആവശ്യത്തിലധികം ആഹാരം പാടില്ല. എത്ര മിനിമം റിക്വയർമെന്റ് ഉണ്ടോ അത്രയ്ക്കേ ആകാവൂ എന്നാണ്. എളിയ ജീവിതം ഉയർന്ന ചിന്ത എന്ന വ്യവസ്ഥ സ്വീകരിക്കണം എന്നാണ്. അപ്പൊ മനുഷ്യ ജീവിതം ഈശ്വരപ്രാപ്തിക്കായിട്ട് ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ്. ഈ ആവശ്യത്തിലേക്കായിട്ടാണ് മേന്മയേറിയ ബുദ്ധിശക്തി ഒക്കെ നൽകി അനുഗ്രഹിച്ചിട്ടുള്ളത്, അല്ലേ മനുഷ്യനെ? അതുകൊണ്ട് ഈശ്വരപ്രാപ്തിയാണ് നമ്മുടെ ഏറ്റവും ലക്ഷ്യം. നമ്മുടെ മൂലസ്വരൂപമോ നമ്മള് ഭഗവാന്റെ നിത്യദാസരാണ്. അതൊരിക്കലും നമ്മൾ മറക്കരുത്. സുഗത ഗോസ്വാമി മനുഷ്യധർമ്മത്തെക്കുറിച്ച് ഭാഗവതത്തിൽ എന്താ പറയണേ? ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപ്പതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃത. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും, അതായത് ധർമ്മം, പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളവയാണ്. ലൗകിക നേട്ടങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് അവ ചെയ്യരുത്. ഇപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുണ്ട്. അത് ഭൗതികമായിട്ടുള്ള നേട്ടത്തിനല്ല, ഭഗവാന്റെ സേവനത്തില് ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തണേ എന്ന് രാധാറാണിയോട് റിക്വസ്റ്റ് ചെയ്യാണ് നമ്മൾ ചെയ്യണത്. ഇപ്പൊ ലൗകിക നേട്ടങ്ങളെ ഉദ്ദേശിച്ചിട്ടല്ല. ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരുവൻ തന്റെ ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ സന്ദർപ്പണത്തിനായിട്ട് ഒരിക്കലും പ്രയോജനപ്പെടുത്തരുത്. അതാണ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഭൗതികവാദി പറയും അയാൾക്ക് നല്ല കാറുണ്ട്, എനിക്കില്ല എന്ന്. ഓരോ വ്യക്തിയും ഓരോ ദിശയിലാണ് സഞ്ചരിക്കുന്നത്, അല്ലേ? നാം നമ്മുടെ ഉദ്ദേശം മനസ്സിലാക്കുക, അതല്ലാതെ മറ്റു ഭൗതികരുടെ പിന്നാലെ പോകല്ല വേണ്ടത്. ആഹാരം വിഹാരം ഒക്കെ മിതമായിട്ട്, ഭക്തി ജീവിതത്തിന് ബാധ വരരുത്, ഡിസിപ്ലിൻഡ് ആയിരിക്കണം എല്ലാ കാര്യങ്ങളും എന്നാണ്. അപ്പൊ നമുക്ക് ഉന്നത ലക്ഷ്യമാണ് വേണ്ടത്, അല്ലേ? എന്താണ് ഉന്നത ലക്ഷ്യം? ഭഗവത് പ്രാപ്തി തന്നെ. മായയ്ക്ക് അധീനരായിട്ട് സുഖങ്ങൾക്ക് പിന്നാലെ, നിമിഷ സുഖങ്ങൾക്ക് പിന്നാലെ നമ്മൾ പോകരുത്. ഭക്തിക്ക് അനുകൂലമല്ലാത്തവയൊക്കെ ഒഴിവാക്കണം. പ്രഭുപാദ് ദില്ലിയില് ഒരിക്കല് അംബാസിഡർ കാറാണ് അന്നുള്ളത്, അതിൽ പോകുമായിരുന്നു. അപ്പൊ അതിന്റെ ഡ്രൈവർ പറയാണ്, നോക്കൂ അപ്പുറത്തെ ഒരു ബെൻസ് കാറ് പോകുന്നു. പ്രഭുപാദ് പറഞ്ഞു, അതിനെന്താ വ്യത്യാസം? നമുക്ക് യാത്ര ചെയ്യണം, പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ കണ്ടിട്ട് ഈർഷ്യ? ആഗ്രഹങ്ങളൊക്കെ നമ്മള് ബാക്കിയാക്കി പോകരുത്, അല്ലെ? പൂർത്തീകരിക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ ജന്മം എടുക്കേണ്ടി വരും. അപ്പൊ മനുഷ്യര് മൃഗങ്ങളെക്കാൾ നീചമായിട്ട് ചിന്തിക്കരുത്. മൃഗങ്ങള് ഒന്നും സംഭരിക്കണില്ല, അല്ലെ? പ്രകൃതിയിലെ എല്ലാവർക്കും ഉള്ളത് പര്യാപ്തമായ മാത്രയിലുണ്ട്. നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കാതിരുന്നാൽ മാത്രം മതി എന്നാണ്. അപ്പോ ധർമാനുഷ്ഠാനം,
മോക്ഷം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്, അല്ലാതെ ഭക്ഷണം നേടാൻ വേണ്ടിയിട്ടുള്ളതല്ല. യഥാർത്ഥ തത്വം അന്വേഷിച്ചറിയുക, അതാണ് ജീവിത ലക്ഷ്യം അല്ലേ. ആ സത്യത്തിനെ അറിയണം, ഭഗവാനെ അറിയണം അല്ലേ. ഒരു സന്യാസിക്ക് യാതൊന്നും തന്നെ സംഭരിക്കേണ്ടതില്ല, എന്നാലോ ഒരു ഗൃഹസ്ഥനോ കുറച്ചൊക്കെ സംഭരിക്കുക തന്നെ വേണം അല്ലേ. ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാല് പണം വേണം അല്ലേ. അപ്പോ ഗൃഹസ്ഥനാവുമ്പോൾ കുറച്ചൊക്കെ സംഭരിക്കാനും സാധിക്കണം. ഭൗതിക ലോകത്തെ ജീവിതം. അപ്പൊ മഹാത്മാ ദുരാത്മാ നമ്മൾ പറഞ്ഞു അല്ലേ, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഭൗതിക ഊർജം, ശരീരത്തിന്റെ ആവശ്യങ്ങൾ, ഭൗതിക ആവശ്യങ്ങൾക്കായി കർമ്മം ചെയ്യണം. ഭൗതിക ഊർജത്തിന്റെ സ്വഭാവം, ഇത് ആത്മാവുകളെ ത്രിവിധ ക്ലേശങ്ങൾക്ക് വിധേയമാക്കുന്നു. ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം, താപത്രയങ്ങള്. അപ്പോ ഭൗതിക ഊർജത്തിന് വേണ്ടിയിട്ടല്ല, ഭൗതിക ആവശ്യങ്ങൾക്കായിട്ട് ശരീരത്തിന്റെ ആവശ്യത്തിനായിട്ട് കർമ്മം ചെയ്യണം. അല്ലാതെ ഈ ഭൗതിക ഊർജത്തിലേക്കല്ല നമ്മൾ പോകേണ്ടത്, നമ്മൾ ആത്മീയ ഊർജത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. ദേവി 7:14 ഭഗവത്ഗീത എന്താ പറയണേ? ദേവി ഹ്യേഷ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ എന്നാണ്. ഭക്തിക്ക് 6 നിബന്ധനകളുണ്ട്. ഉന്മൂലനം ചെയ്യപ്പെട്ട, നശിപ്പിക്കപ്പെട്ട ഒരുവനെ ഭൗതിക ലോകത്തിന്റെ മരുഭൂമിയിൽ നിർത്തുന്നു. ആത്മീയ ജീവിതത്തിൽ പ്രവേശിക്കാൻ യാതൊരു പ്രതീക്ഷയുമില്ല. നവബോധത്തിൽ ആത്മാർത്ഥതയുമായി യഥാർത്ഥത്തിൽ ലക്ഷ്യം നേടാൻ ആഗ്രഹിക്കുന്നവരും മാത്രം. ഭക്തിക്കുള്ള 6 നിബന്ധനകള് എന്താ ഇവിടെ പറഞ്ഞേക്കണേ? ഉന്മൂലനം ചെയ്യപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടു. ഭൗതിക ലോകത്തില് അല്ലേ നമ്മളുടെ ഈ അത്യാഗ്രഹം, അതൊക്കെയാണ് നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ പിടിച്ചു നിർത്തണത് അല്ലേ. അത് നമ്മൾ ആത്മീയ ജീവിതത്തിൽ പ്രവേശിക്കാൻ തടസ്സം ആവും നമുക്ക്. അപ്പൊ നമ്മൾ അതിനെയൊക്കെ മറികടക്കണം. അതിനാണ് അല്ലേ ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് ശ്രീല രൂപ ഗോസ്വാമി പറഞ്ഞു തരുന്നത്, ഭക്തിക്ക് അനുകൂലമായത് ഏവയൊക്കെയാണ്, പ്രതികൂലമായതൊക്കെ എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളത് പറഞ്ഞു തരുന്നുണ്ട്. അമിതമായി ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ ശേഖരിക്കുക. അർത്ഥം അതി എന്നതിനർത്ഥം വളരെയധികം. ആഹാര എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കുക, ഭക്ഷണം കഴിക്കലും ശേഖരിക്കലും. അത് അധികം ആവരുത്, ആവശ്യത്തിന് വേണം. അമിത പ്രയത്നം, പ്രയാസശ്ച എന്ന് പറയുന്ന എന്താണ് മാനസിക അവസ്ഥ. അമിത പ്രയത്നം ഒരു അടിമയാക്കുന്നു, ദുരുപയോഗം ചെയ്ത ബുദ്ധി ആണ്. കൃഷ്ണാവബോധ സേവനത്തിലെ പ്രയാസങ്ങൾ. 2 മാനദണ്ഡങ്ങളുണ്ട്. ആത്മീയ ജീവിതത്തിന് കോട്ടം തട്ടാതെ ചെയ്യണം, മറ്റുള്ളവരുമായി ആലോചിക്കുക. ഇപ്പൊ കണ്ടു ഇവിടെ പിക്ചർ കൊടുത്തിരിക്കുന്ന പറ്റുന്നതിനേക്കാൾ അധികം ഭാരം വലിക്കാൻ നോക്കുമ്പോ എന്താ സംഭവിക്കണേ അല്ലേ, ഇവിടെ കാണിച്ചിട്ടുള്ളത്. അനാവശ്യ ജൽപ്പനങ്ങള്, ഭഗവാനെ സംബന്ധിക്കാത്ത കാര്യങ്ങള് അങ്ങനെ സംസാരിക്കരുത്. ഉപയോഗശൂന്യമായ സംസാരം അരുത്. വാദങ്ങള്, ഗോസിപ്പുകള്, സംവാദങ്ങള്, മറ്റുള്ളവരിൽ തെറ്റ് കണ്ടെത്തല്, അസത്യ സംസാരം, ലൗകിക സംസാരം, ഭക്തനിന്ദ എന്നിവ ഒഴിവാക്കണം. സമയം വളരെ വിലപ്പെട്ടതാണ്. ഒരു ഇടിമിന്നൽ പോലെയാണ് അല്ലേ നമ്മുടെ ആയുസ്. അങ്ങനെ വന്നു പെട്ടെന്ന്. ഇന്നലെയാണ് 1ാം ക്ലാസ്സിൽ ചേർന്നത് അല്ലേ, ഇന്നിപ്പോ ഷഷ്ട്യബ്ദ പൂർത്തി കഴിഞ്ഞു അല്ലേ. എത്ര പെട്ടെന്നാണ്. 4 നിയമങ്ങള് സ്വീകരിക്കുക, അവഗണിക്കുക. പ്രധാന നിയമം എന്താണ്? കൃഷ്ണസ്മരണം. ശരിയായ ധാരണ ഇല്ലാത്ത പ്രവർത്തനം അപകടം വരുത്തുന്നു. ആക്സെപ്റ്റ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, റിജക്റ്റ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. ലൗകികരുമായിട്ടുള്ള കൂട്ടുകെട്ട്, ജനസംഘം എന്നുള്ളതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. സാമൂഹിക ജീവികൾ സമാന ചിന്താഗതിക്കാരായ ആളുകളാണ്. മനുഷ്യൻ സാമൂഹ്യ ജീവി തന്നെയാണ് അല്ലെ. കൂട്ടുകെട്ട് ഭൗതിക ബന്ധനത്തിനോ വിമോചനത്തിനോ കാരണമാവും. അപ്പൊ നമ്മൾ സൽസംഗം വേണം
അല്ലെ? ദുസ്സംഗം അരുത്. സത്സംഗത്തിലാണ് നമ്മൾ കഴിയേണ്ടത്. ജനസംഗമത്തിന്റെ പ്രശ്നങ്ങള്, സംശയങ്ങള്, കുറ്റകൃത്യങ്ങള്, മൂല്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുക, ഭക്തി, മുക്തി, സിദ്ധി എന്നിവയ്ക്കുള്ള അത്യാഗ്രഹം. ചിലവർക്കുണ്ട് അല്ലെ, ഭക്തി അല്ലാണ്ട് മുക്തി വേണം, അല്ലെങ്കിൽ സിദ്ധികൾ വേണം അല്ലേ? കുറെ സിദ്ധികളുണ്ട് അല്ലെ? 8 അഷ്ടസിദ്ധികളുണ്ട്. അണിമ, ഗരിമ, ലഘിമ എന്നൊക്കെ എന്തൊക്കെയുണ്ട്. അങ്ങനെയുള്ള സിദ്ധികൾ സമ്പാദിക്കും അല്ലെ? പല യോഗികള്, സന്യാസിമാരൊക്കെ പല സിദ്ധികൾ ഉള്ളവരുണ്ട് അല്ലെ? വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും, ആകാശത്ത് കൂടെ പറക്കും അല്ലെ? നിലത്തിന്ന് ഇങ്ങനെ പൊന്തി നിൽക്കും. അങ്ങനെ പല പല സിദ്ധികളുണ്ട്. ശരീരത്തിനെ വെയിറ്റ്ലെസ് ആക്കും അല്ലെ? അങ്ങനെ പറക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള പല ഇതുണ്ട് അവർക്ക്, സിദ്ധികള്. അതൊന്നും ആഗ്രഹിക്കരുത്. നമുക്ക് ഭഗവാനെയാണ് അല്ലെ വേണ്ടത്. ഇപ്പൊ ലൗല്യം, അത്യാഗ്രഹം, ഭക്തി, മുക്തി, സിദ്ധി എന്നിവയ്ക്ക് ആഗ്രഹം. യഥാർത്ഥമായത് കൃഷ്ണഭക്തിക്കുള്ള അത്യാഗ്രഹമാണ് വേണ്ടത്, ഭൗതിക മോഹങ്ങളിലല്ല. എന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ലൗകിക സംസാരം, അത്യാഗ്രഹം, അതിര് കടന്ന നിയമങ്ങളും ചട്ടങ്ങളും, അമിതമായി സമ്പാദിക്കുന്നതിനുള്ള ആഗ്രഹം, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടവയാണ്. മധ്യലീലയില് ചൈതന്യ ചരിതാമൃതത്തിൽ എന്താ പറയണേ? കൃഷ്ണഭക്തി രസഭാവിതമതി ക്രിയതം യതി കുതോപി ലഭ്യതേ തത്ര ലൗല്യം അഭിമൂല്യം ഏകലം ജന്മകോടി സുഹൃതൈർ ന ലഭ്യതേ. കൃഷ്ണാവബോധത്തിൽ ശുദ്ധമായ ഭക്തി സേവനം നൂറുകണക്കിന് ആയിരക്കണക്കിന് ജീവിതങ്ങളിൽ ഭക്തിപൂർവമായ പ്രവർത്തനത്തിലൂടെ പോലും ലഭിക്കില്ല. അപ്പോ എത്രയോ ജന്മം കഴിഞ്ഞിട്ടാണ് അല്ലെ നമുക്ക് ഇപ്പൊ കൃഷ്ണാവബോധത്തില് ഭക്തി സേവനം ചെയ്യാനുള്ള അവസരം കിട്ടണത്. അല്ലാണ്ട് പെട്ടെന്നൊന്നും ഒരാൾക്ക് കിട്ടണതല്ല എന്നാണ്. ഭഗവാന്റെ 3 പ്രാഥമിക ഊർജങ്ങളെ പട്ടികപ്പെടുത്തുക. ക്വസ്റ്റ്യൻസ് ആയില്ലേ? വരട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. അപ്പൊ ജനസംഖ്യനെ പറ്റിയിട്ട് നമ്മൾ ഇവിടുത്തെ വായിച്ചിട്ടില്ല. എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൃഷ്ണാവബോധത്തിലെ അഭിരുചി ഇല്ലാത്തവരുമായിട്ട് കൂട്ടുചേരൽ എന്നാണ് ജനസംഘം എന്ന്. അപ്പൊ ദുസ്സംഗം എന്നാണ്. സത്സംഗമാണ് നമുക്ക് വേണ്ടത്. ഇസ്കോണിലെ ഭക്തരൊക്കെ അങ്ങനെയാണ് അല്ലെ? കൃഷ്ണനെ വിസ്മരിക്കാത്ത ആ ഭക്തജനങ്ങൾക്ക് സത്സംഗത്തിനുള്ള അവസരം നൽകുന്നതിനാണ് ഇസ്കോൺ എന്നുള്ള സമിതി സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ആത്മീയ സംഘടന അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടുവളരെ ആളുകള് തങ്ങളിൽ അന്തർലീനമായി കിടക്കുന്ന ആ കൃഷ്ണാവബോധത്തിനെ ജാഗ്രതാക്കുന്നതിനു വേണ്ടിയിട്ട് ഈ പ്രസ്ഥാനത്തില് അംഗങ്ങളായി ചേർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? നമ്മുടെ ഉള്ളിലുണ്ട് ആ ദൈവിക ശക്തി. അതൊന്ന് പ്രബലമാക്കുക വേണ്ടോ, ഒന്ന് ജാജ്വല്യമാക്കുക വേണ്ടുള്ളൂ അല്ലെ? അപ്പൊ അതിനായിട്ടാണ് ഈ ഇസ്കോൺ എന്നുള്ള സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. അനുവൃത്തി എന്ന വ്യാഖ്യാനത്തില് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നത്, ധ്യാനശീലക്കാരായിട്ടുള്ള ഈ വിരസരായിട്ടുള്ള തത്വദർശികള് ജ്ഞാനം നേടാനായിട്ട് നടത്തുന്ന അത്യധ്വാനവും അത്യാഹാരത്തിന്റെ പരിധിയിൽ വരുന്നതാണ് എന്നാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതം അനുസരിച്ചിട്ട് കൃഷ്ണാവബോധം ഒഴിച്ചു നിർത്തിക്കൊണ്ട് ധ്യാനശീലക്കാരായിട്ടുള്ള ദാർശനികന്മാര് എഴുതണ വിരസ ചിന്താഗ്രന്ഥങ്ങൾ മുഴുവനും നിരർത്ഥകങ്ങളാണ്. സാമ്പത്തിക പുരോഗതിയെ കുറിച്ചിട്ട് കർമ്മികൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഗ്രന്ഥങ്ങളും ഇതുപോലെ അത്യാഹാരം എന്നുള്ള വകുപ്പിൽ തന്നെയാണ് വരിക. ഭാവി തലമുറകൾക്ക് അനുഭവിക്കാനായിട്ട് കർമ്മികൾ എന്താ ചെയ്യുക? കൂടുതൽ സമ്പത്ത് സമാർജിച്ചു വെക്കാൻ നോക്കും അല്ലെ? ഭാവി പദവി എന്താണെന്ന് ഒന്നും അറിഞ്ഞുകൂടാ അല്ലെ? അത് അറിഞ്ഞിട്ടൊന്നുമല്ല, മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ വേണ്ടിയിട്ട് ധനം ശേഖരിക്കുന്നതിൽ തൽപരരായിട്ട് ഈ മൂഢന്മാര് അടുത്ത ജന്മത്തില് തങ്ങളുടെ സ്ഥിതി എന്താണ് എന്നതിനെ പോലും അറിയണില്ല അല്ലെ? ഒരാള് ഇങ്ങനെ ധനമൊക്കെ സമ്പാദിച്ചു വെച്ചു, അങ്ങനെ മരിക്കാൻ ഇഷ്ടമൊന്നുമല്ല, മരിച്ചുപോയി അല്ലെ? അപ്പൊ ആ അലമാറിയിൽ ഒരു പാറ്റയായിട്ട് ജനിക്കും എന്നാണ്. അപ്പൊ ആ അലമാറിയിൽ ഇരിക്കാലോ ആ പണമൊക്കെ കണ്ടിട്ട്. അതുപോലെ അതല്ലെങ്കിൽ ആ വീട്ടിലൊരു നായായിട്ട് ജനിക്കുമെന്നാണ്. അപ്പോ അങ്ങനെ കാവലാവൂലോ, സ്വത്തിനൊക്കെ ഉള്ള ഒരു കാവൽക്കാരനെ പോലെ കഴിയാം. ഒരിക്കലും ഒരു കർമ്മി തന്റെ പുത്രപൗത്രന്മാരെ ഉദ്ദേശിച്ചിട്ട് വിപുലമായ ധനശേഖരം ഉണ്ടാക്കി. എന്നാല് താൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ട് അയാൾ അടുത്ത ജന്മത്തില് ഒരു ചെരുപ്പുകുത്തിയുടെ കുടിലിൽ ജനിച്ചു. പൂർവ്വജന്മത്തിൽ തന്റെ മക്കൾക്കായി നിർമ്മിച്ച
ആ മണിമാളികയുടെ അടുത്തായിരുന്നു അയാളുടെ ഇപ്പോഴത്തെ വസതി. താൻ പണി കഴിപ്പിച്ച ആ മാളികയില് കയറി ചെല്ലാണ് ഒരു ദിവസം. അപ്പോൾ എന്താ ചെയ്തേ? തന്റെ പൂർവ്വജന്മത്തിലെ പുത്രപൗത്രന്മാരുണ്ടല്ലോ, അയാളെ ചെരുപ്പ് കൊണ്ട് അടിക്കുകയാണ് ഉണ്ടായേ. ഒരു ചെരുപ്പ് കുത്തിക്ക് കയറി വരാനുള്ളതാണോ ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കർമ്മികളും ജ്ഞാനികളും ഒക്കെ കൃഷ്ണാവബോധത്തിലെ താല്പര്യമുള്ളവരായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിഷ്പ്രയോജനകരായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകിയിട്ട് ആ ജന്മം വ്യർത്ഥമാക്കി കളയാണ് ചെയ്യണേ. അതിന് സംശയമില്ല എന്നാണ്. അപ്പൊ പ്രയാസ എന്നുള്ളതിനെ പ്രഭുപാദ് പറയാണ്, ആവശ്യത്തിലധികം സമ്പാദിക്കുന്നതിന് അധികം ഉദ്യമം വേണം അല്ലേ? കുറെ പ്രയത്നിക്കണം. 1 ഏക്കർ സ്ഥലം, ഒരു പശു ഉണ്ടെങ്കിൽ കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. പശുവിനെയും ഭൂമിയെയും ആശ്രയിച്ചിട്ട് സിമ്പിളായിട്ട് ജീവിക്കാൻ പറ്റും. ആർത്ഥിക ആവശ്യങ്ങളൊക്കെ നിറവേറും. സാധാ ജീവിതം അല്ലേ? ഇതിനു വേണ്ടിയിട്ടാണ് മനുഷ്യ ജീവിതം ഉള്ളത്. എന്താണ് ഏറ്റവും സുഖം എന്ന് യുധിഷ്ഠിരനോട് ചോദിച്ചു. അപ്പൊ യുധിഷ്ഠിരൻ പറയാണ്, ഒരാളുടെ വ്യവസായ സ്ഥാപനം അതല്ലെങ്കിൽ കർമ്മമണ്ഡലം അതും പാർപ്പിടവും അടുത്താണ് എന്നുണ്ടെങ്കിലാണ് ഏറ്റവും സുഖം എന്ന്. അപ്പൊ എന്താണ്, യാത്ര ചെയ്ത് പണിസ്ഥലത്തേക്ക് കർമ്മമണ്ഡലത്തിലേക്ക് എത്തണ്ട അല്ലേ? വ്യവസായ സ്ഥാപനത്തിലേക്ക് എത്തണ്ട, അടുത്തടുത്തെങ്കില് ഏറ്റവും സുഖകരമായിട്ടുള്ള ജീവിതാണ് എന്നാണ്. ഭൗതിക സിദ്ധികൾ ഉണ്ടാക്കാനുള്ള ആഗ്രഹം പാടില്ല, നമ്മൾ പറഞ്ഞു അല്ലേ? അണിമ ഗരിമ എന്നുള്ള ആ സിദ്ധികളൊക്കെ അതൊക്കെ ലൗല്യത്തിലാണ്, അത്യാഗ്രഹമാണ് അതൊക്കെ. ഭൗതിക നേട്ടങ്ങളോ ആത്മീയ സിദ്ധികളോ നേടുന്നതിനുള്ള പ്രയത്നങ്ങള് കൃഷ്ണാവബോധ മാർഗത്തിന് തടസ്സമാണ്. കുറച്ച് രൂപ വഴിയിലെങ്ങാനും കിടക്കുന്നു എന്ന് വിചാരിക്കുക. ആരെങ്കിലും ഒരാള് അതെടുത്തിട്ട് ചിലവര് സ്വന്തം പോക്കറ്റിൽ ഇട്ടു എന്ന് വരാം. അപ്പൊ അയാള് സത്യസന്ധനല്ല അല്ലെ? മറ്റൊരാൾ അത് കാണുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാ? അത് അന്യന്റെ മുതലാണ്, അത് തൊടണ്ട എന്ന് പറഞ്ഞ് മാറിപ്പോകും അല്ലേ? അങ്ങനെ അയാള് സ്വന്തം ആവശ്യത്തിന് മോഷ്ടിക്കണില്ല. എന്നാലോ ആ രൂപ എന്ന് പറയുന്നത് മൂല്യവത്താണ് അല്ലെ? അതിന്റെ ശരിയായ ഒരു ഉപയോഗം അറിയാത്ത ആളായി മാറുകയാണ് ചെയ്യണത്. മൂന്നാമത്തെ ഒരാള് ഈ പണം എടുക്കുകയാണ്, അതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ഏൽപ്പിക്കുകയും ചെയ്യാണ്. അപ്പോ താൻ ചെലവഴിക്കുന്ന ആ പണം മോഷ്ടിക്കണില്ല, അതേസമയം അതിനെ ഉപേക്ഷിച്ച് ഇങ്ങനെ തെരുവിൽ കളയണമില്ല. എന്നാലോ അത് വീണ്ടും എടുത്തിട്ട് നഷ്ടപ്പെട്ട ആൾക്ക് തിരിച്ചേൽപ്പിക്കണു അല്ലേ? സത്യസന്ധനാണ്, ബുദ്ധിമാനാണ്. അങ്ങനെ ജനങ്ങള് പല വിധത്തിലാണ് ഉള്ളത്. ഇപ്പൊ പ്രപഞ്ചത്തിലെ സമ്പത്തോ അത് ഭഗവാന് ചേർന്നതാണ് അല്ലെ? മനുഷ്യനായാലും മൃഗമായാലും ഏതൊരു ജീവിക്കും ആ ധനം തന്റെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുകയാണ് വേണ്ടത്. അതിന് അവകാശമുണ്ട്, ജന്മനാ അവകാശമുണ്ട്. ഭഗവാൻ അവകാശം തന്നിട്ടുണ്ട് നമുക്ക്. ആവശ്യത്തിലധികം സ്വന്തമാക്കിയാല് അവനെ ചോരൻ എന്ന് പറയും. പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിച്ചിട്ട് അവൻ ദണ്ഡം അർഹിക്കുന്നുണ്ട്. ഇപ്പോ പ്രഹ്ലാദ് മഹാരാജ പറയാണ്, നമ്മളിപ്പോ ആഗ്രഹിച്ചിട്ടാണോ ദുഃഖം വരുന്നത്? അല്ല അല്ലേ? അത് നമ്മുടെ കർമ്മഫലം അനുസരിച്ചിട്ട് ദുഃഖം നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ വന്നു ചേരുന്നു. അതേപോലെ തന്നെയാണ് സുഖവും വന്നു ചേരുന്നത്. അതിനുവേണ്ടി പ്രത്യേകം നമ്മൾ പരിശ്രമിക്കുകയൊന്നും വേണ്ട. നമ്മൾ എന്തിനു വേണ്ടി പരിശ്രമിക്കണം? ഭഗവാനെ കിട്ടുന്നതിന് അതിന് നല്ല പരിശ്രമം വേണം അല്ലേ? നമ്മുടെ ശക്തിയും സമയവും അതിനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. സമസ്ത ധനവും ഭഗവാന്റേതാണ്. നമുക്ക് അതിനൊക്കെ സീമയുണ്ട്, അത് അതിക്രമിക്കരുത്. നമ്മുടെ ബൗണ്ടറി അതിക്രമിച്ച് നമ്മൾ സമ്പാദിക്കരുത്. പ്രകൃതിയുടെ ദണ്ഡത്തിന് പാത്രമാവും, ശിക്ഷ ലഭിക്കും നമുക്ക് എന്നാണ്. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത് തേന ത്യക്തേന ഭുഞ്ജീത മാകൃതസ്കസ്യ സിദ്ധനം എന്ന് ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്. ഈശാവാസ്യമിതം, എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈശ്വരനാണ്, ഭഗവാനാണ് അല്ലെ? ഈ ജഗത്തിലുള്ള എല്ലാം അതിന് നമുക്ക് അർഹതപ്പെട്ടത് മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ എന്നാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സചേതനങ്ങളും അചേതനങ്ങളുമായിട്ടുള്ള എല്ലാം ഭഗവാന്റെ ഉടമയിലുള്ളതാണ്. ആയതിനാൽ ഓരോരുത്തരും തനിക്ക് അത്യാവശ്യം വേണ്ട
അവനവന് മാത്രമായി നീക്കി വെക്കപ്പെട്ട സാധനങ്ങൾ മാത്രമേ സ്വായത്തമാക്കാവൂ. മറ്റു സാധനങ്ങൾ സ്വീകരിക്കരുത്. അവ ആർക്ക് ചേർന്നതാണ് എന്ന് നല്ല പോലെ അറിയാവുന്നത് കൊണ്ട് അല്ലേ, ഓരോരുത്തർക്കും ഓരോ കോട്ടയുണ്ട്. ആ കോട്ട അനുസരിച്ച് മാത്രം നമ്മൾ എടുക്കാവൂ. മറ്റുള്ളവന്റെ ജീവിതത്തിലോ അധികാരങ്ങളിലോ കൈകടത്താതെ ജീവജാലങ്ങൾക്കും സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള സംവിധാനത്തോടു കൂടിയാണ് ഈ ഭൗതിക ലോകം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത് ആർക്കറിയാം? കൃഷ്ണാവബോധ ഭക്തന്മാർക്ക് അറിയാം. അല്ലാത്തവർക്ക്, മൂഢന്മാർക്ക് അത് അറിഞ്ഞുകൂടാ. അപ്പൊ ഒരു വ്യക്തിക്ക് തന്റെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവകാശം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ആ സാമ്പത്തിക വ്യവസ്ഥ, അത് ഉയർന്ന ചിന്തയോടുകൂടി എളിയ ജീവിതം ശാന്തമായി നയിക്കുന്നതിന് അതിനെ എല്ലാവരെയും ഒരുപോലെ അനുവദിക്കത്തക്ക രീതിയിലാണ്. എന്നാൽ ഭാഗ്യദോഷത്തിന് ഈശ്വരന്റെ വ്യവസ്ഥയിൽ വിശ്വാസമില്ല, അല്ലേ, ശ്രദ്ധയില്ല, ഉയർന്ന ആത്മീയ പുരോഗതിയിൽ ആഗ്രഹമില്ല. അങ്ങനെയുള്ള ഭൗതികവാദികള് ഈ ഈശ്വരദത്തമായ ബുദ്ധി, അല്ലെ, ഈശ്വരൻ കൊടുത്ത ബുദ്ധി ദുരുപയോഗപ്പെടുത്തുകയാണ്. ലൗകിക സമ്പത്തുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഠിനമായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഓവർ ടൈം വർക്ക് ചെയ്തിട്ട് നമ്മൾ ധനം കൂടുതൽ സമ്പാദിച്ചു വിചാരിക്കുക, പക്ഷെ ആരോഗ്യം മോശമായി വരുമ്പോ പണച്ചെലവ് വരുമല്ലേ. അപ്പൊ എന്തായി? രണ്ടും തട്ടിക്കഴിക്കാം, അല്ലേ. സാധാരണ വർക്ക് ചെയ്തിട്ട് കുറച്ച് പണം സമ്പാദിച്ച അതിന് തുല്യം തന്നെ ആയി മാറും, അല്ലേ. ഇപ്പോ 100 പേരുണ്ട്, 100 രസഗുള്ളയുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ ഓരോന്നാണ് എടുക്കാൻ അവകാശമുള്ളൂ, അല്ലേ. അപ്പൊ അതിലൊരു വ്യക്തി ഒന്നിൽ കൂടുതൽ എടുത്താലോ ഒരാൾക്ക് അത് കിട്ടില്ല, അല്ലെ, നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ആ കിട്ടാത്ത ആൾക്ക് ദുഃഖം ഉണ്ടാവും, അല്ലേ. അതാണ് ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചീത മാ കൃത കസ്യസ്വിധനം എന്ന് പറയണേ. അവനവന് നീക്കി വെച്ചത് മാത്രമേ അവനവൻ സ്വീകരിക്കാവൂ എന്നാണ്. ഒരു കൂട്ടർ എന്താ ചെയ്യണ്ടേ? ഈശ്വരന്റെ നിയമങ്ങളിലോ ഉന്നത ലക്ഷ്യങ്ങളിലോ അവർക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല. ഇന്ദ്രിയ പ്രീതി വരുത്തുന്നതിനുള്ള നിസ്സീമമായിട്ടുള്ള അഭിലാഷം അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പൂർത്തീകരിക്കാനായിട്ട് എപ്പോഴും വളരെ ഉത്കണ്ഠയുണ്ടാവും. അങ്ങനെ അതിനു വേണ്ടി ശക്തിയും ഊർജമൊക്കെ ഉപയോഗിച്ച് സഹജീവികളെയൊക്കെ ചൂഷണം ചെയ്യുന്നതിനും അവര് മടിക്കില്ല എന്നാണ്. അങ്ങനെ അതൊക്കെ ആ ദണ്ഡം അർഹിക്കണ പ്രവർത്തികളായി മാറും. ശ്രീല രൂപ ഗോസ്വാമി എന്താണ് അത്യാഹാരത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? മൗലിക ദോഷങ്ങളെ മനുഷ്യ സമൂഹം ഉപേക്ഷിച്ചാൽ തന്നെ മനുഷ്യരും മൃഗങ്ങളും തമ്മിലും അതുപോലെ ക്യാപിറ്റലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് ഇവ തമ്മിലും ഒക്കെയുള്ള ശത്രുതകളൊക്കെ മാറ്റാൻ സാധിക്കും. അത്യാഹാരം, പ്രയാസം ഒക്കെ പറഞ്ഞിട്ടില്ലേ ഇതില്? അതൊക്കെ നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ സാമൂഹ്യ നീതി വരെ സന്തുലിതമായി മാറും എന്നാണ്. എല്ലാ ദുർവ്യവസ്ഥകളോ അസ്ഥിരതയോ ഒക്കെ മാറ്റി എടുക്കാൻ സാധിക്കും. കൃഷ്ണാവബോധ പ്രസ്ഥാനം ശാസ്ത്രീയമായി നൽകിക്കൊണ്ടിരിക്കുന്ന സമുചിതമായ ആത്മീയ വിജ്ഞാനം കൊണ്ടും പരിശീലനം കൊണ്ടും മനുഷ്യനിൽ ശുദ്ധമായ അവബോധം ഉന്നിദ്രമാകാതിരിക്കില്ല, ഉയർന്നു വരിക തന്നെ ചെയ്യും, അല്ലേ. നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദ് ആ തരത്തിലാണ്, അല്ലേ, ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് കൃഷ്ണാവബോധ പ്രസ്ഥാനം. ഈ ഭൂമിയില് ശാന്തമായ പരിതസ്ഥിതി സാധ്യമാകുന്നതിന് സഹായകമായ രീതിയിൽ ആത്മീയതയുടെ ആധാരത്തിൽ കെട്ടിപ്പടുത്ത ഒരു സമൂഹത്തിനെ കൃഷ്ണാവബോധത്തിന് സൃഷ്ടിക്കാൻ സാധിക്കും. ബുദ്ധിയുള്ള ഓരോ മനുഷ്യനും തന്റെ ബോധത്തെ ശുദ്ധീകരിച്ച് മുമ്പ് പ്രതിപാദിക്കപ്പെട്ട 6 ഭക്തി മാർഗ പ്രതിബന്ധങ്ങളെയും തട്ടി നീക്കേണ്ടതാണ്. അതിനുവേണ്ടി കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നത്തെ ശ്ലോകം ആരാ ചൊല്ലുക? 2ാമത്തെ ശ്ലോകം ഒന്ന് ചൊല്ലൂ. ഹരേ കൃഷ്ണ. അത്യാഹാരപ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. അപ്പൊ ഭക്തിക്ക് വിനാശമുണ്ടാക്കുന്ന 6 കാര്യങ്ങളാണ്
അത്യാഹാരം, അമിതമായിട്ട് ഭക്ഷണം, പ്രയാസം, അമിതമായ അധ്വാനം, പ്രജൽപ്പം, അനാവശ്യമായ സംസാരം, നിയമാഗ്രഹ, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, അല്ലെങ്കിലോ അവയെ പാടെ ഒഴിവാക്കല്, നിയമ ആഗ്രഹയും നിയമ അഗ്രഹയും. ജനസംഘ പറഞ്ഞാൽ ലൗകിക ജനങ്ങളായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം എന്ന് പറഞ്ഞാൽ തീവ്രമായിട്ടുള്ള ആഗ്രഹം. ഷഡ്ബിർ 6 കാര്യങ്ങള് കൃഷ്ണഭക്തിക്ക് വിനാശമുണ്ടാക്കുന്നതാണ് എന്നാണ്. ഭക്തി സാധനയില് നമ്മൾ മുന്നേറണേന് പകരം ഈ 6 കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നിപതിച്ചു പോകും അല്ലെ. ഭക്തി സാധനയിൽ നമ്മൾ പുറകോട്ട് പോവുകയാണ് ചെയ്യുക എന്നാണ് ഇവിടെ പറയണത്. ഉപദേശാമൃതത്തില് എന്താണോ പറയണത് അത് ജീവിതത്തിൽ ആചരിച്ച് കാണിച്ച വ്യക്തിയാണ് അല്ലെ രൂപഗോസ്വാമി. ഇപ്പോ അതുകൊണ്ടാണ് നമ്മൾ ഈ ഉപദേശാമൃതം പഠിച്ചാൽ നമുക്കുള്ള ലാഭം അതാണ്. സ്വയം അനുഭവിച്ചറിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അദ്ദേഹം ബംഗാളില് അല്ലെ മുഗളരുടെ ഭരണകാലത്ത് നവാബ് ഹുസൈൻ ഷാ ഭരിച്ച കാലത്ത് അദ്ദേഹത്തിന്റെ ബുദ്ധി സാമർഥ്യം കണ്ടിട്ട് മന്ത്രിയാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അത്രയും മന്ത്രി സ്ഥാനമുള്ള അത്രയും പൊസിഷൻ കൊടുക്കാണ്. അപ്പോ കൂട്ടാക്കിയില്ല. അദ്ദേഹം ബ്രാഹ്മണനായിരുന്നു. മുസൽമാനായതിനു ശേഷം ഈ സ്ഥാനങ്ങളൊക്കെ നൽകുള്ളൂ. പക്ഷെ ഭക്തന്മാരെ ഒക്കെ നശിപ്പിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയ കാരണം കൊണ്ട് സമ്മതിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് തബീർ ദാസ് അങ്ങനെയൊക്കെ സഖാൻ മാലിക് എന്നൊക്കെ ഓരോ പേരിട്ടു അല്ലെ. അങ്ങനെ പ്രവർത്തനം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടാണ്. അപ്പോ അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭുവിൽ ആകൃഷ്ടനായിട്ട് ജോലിയിൽ നിന്നൊക്കെ വിരമിക്കാൻ ആഗ്രഹിച്ചു. അപ്പോഴ് സമ്മതിച്ചില്ല ആദ്യമൊന്നും. ഒരുപാട് നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പിന്നീട് സമ്മതിച്ചു. അപ്പോ റിട്ടയർമെന്റ് ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടും അല്ലെ. അദ്ദേഹത്തിന് അന്ന് കിട്ടിയത് എന്താണെന്നോ, ഒരു ബോട്ട് നിറയെ സ്വർണ്ണ നാണയങ്ങളാണ് കിട്ടിയത്. അദ്ദേഹം അത് ഇപ്പോഴും ആ പോളിസിയാണ് ഗൃഹസ്ഥന്മാർ സ്വീകരിക്കേണ്ടത് എന്നാണ്. തൻ്റെ സമ്പാദിച്ച ലഭിച്ച ധനത്തിന്റെ 50% ഭക്തിയുത സേവനത്തിനായി കൊണ്ട് നീക്കിവെച്ചു. അത് ബാക്കി 25% ബന്ധുക്കൾക്കും ചുറ്റുമുള്ള ആവശ്യക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. 25% സ്വന്തം ആവശ്യത്തിന് അദ്ദേഹം നീക്കി വെക്കുകയാണ് ഉണ്ടായത്. അപ്പോ ഇദ്ദേഹത്തിന്റെ സഹോദരനാണ് സനാതന ഗോസ്വാമിയും മന്ത്രി സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും വിരമിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ശ്രീല രൂപ ഗോസ്വാമി തൻ്റെ കയ്യിലുണ്ടായിരുന്ന 25% പണം ഉണ്ടല്ലോ, അതെടുത്തിട്ട് കയ്യിലുള്ള പണമൊക്കെ ഉപയോഗിച്ചിട്ട് സനാതന ഗോസ്വാമിയെ മോചിപ്പിക്കുകയാണ്. ജയിലിൽ ആരെയൊക്കെയോ ഷട്ടം കെട്ടി അങ്ങനെ ഓടിച്ചാടിയൊക്കെ ജയിലിൽ ചാടി പോരുകയാണ് ചെയ്തത്. പിന്നീട് 2 പേരും മഹാപ്രഭുവിനെ ചെന്ന് കണ്ട് ശിഷ്യത്വം സ്വീകരിക്കുകയാണ്. അങ്ങനെയാണ് ഗോസ്വാമി ആയത്. അങ്ങനെ ഈ ഗോസ്വാമിമാരുടെ സംഭാവനകളാണ് നമുക്ക് ഇന്ന് ഭക്തിയിൽ പുരോഗമിക്കാനുള്ള കുറെ മുതൽക്കൂട്ടായിട്ട് മാറിയിട്ടുള്ളത്. അതുപോലെ ജീവ ഗോസ്വാമി ശിഷ്യനാണ്, രൂപ ഗോസ്വാമിയുടെ ശിഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു പണ്ഡിതൻ വാദപ്രതിവാദത്തില് ഇങ്ങനെ തോൽപ്പിക്കുകയാണ്. അപ്പൊ രൂപ ഗോസ്വാമി പറഞ്ഞു, രൂപ ഗോസ്വാമിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എങ്ങനെ വാദപ്രതിവാദം ചെയ്യാം നമുക്ക് എന്ന് പറയാണ്. അപ്പൊ പറഞ്ഞു, ഞാനില്ല, താങ്കൾക്ക് തന്നെയാണ് കൂടുതൽ അറിവ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അത് കേവലം പറഞ്ഞതുകൊണ്ടായില്ല, ഒപ്പിട്ട് തരണം എന്ന് പറയാണ്. അപ്പൊ പറഞ്ഞു, അതിനെന്താ എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്തു. അപ്പൊ ഈ പണ്ഡിത എല്ലായിടത്തും ചെന്നിട്ട് ഇങ്ങനെ പറയാണ്, ഞാൻ രൂപ ഗോസ്വാമിയെ തോൽപ്പിച്ചു എന്ന്. അപ്പോ ജീവ ഗോസ്വാമി ഇത് കേട്ടിട്ട് പറഞ്ഞു, ഈ വിഡ്ഢി എങ്ങനെ എൻ്റെ ഗുരുവിനെ തോൽപ്പിക്കും എന്ന്, ഇവിടെ വരൂ എന്ന് പറഞ്ഞു. ഈ ഒപ്പ് നിങ്ങൾ എങ്ങനെയാണ് സമ്പാദിച്ചേ, അതൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം, ആദ്യം എന്നെ തോൽപ്പിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ജീവ ഗോസ്വാമിയുടെ മുമ്പിലെ വാദപ്രതിവാദത്തില് അയാൾ തോറ്റുപോയി. അങ്ങനെ രൂപ ഗോസ്വാമി ഇതറിഞ്ഞു,
ഇതറിഞ്ഞിട്ട് ജീവ ഗോസ്വാമിയെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഈ വാണിയിൽ ഒരു കൺട്രോൾ ഇല്ല അല്ലേ, വാചോ വേഗം അത് നിനക്കില്ല. അയാൾക്ക് ഒപ്പിട്ട് കൊടുത്താ പോരെ, അയാൾ തന്നെയാണ് കേമൻ എന്ന്. അല്ലാണ്ട് അയാളോട് തർക്കിച്ചിട്ട് വെറുതെ എന്തിനാ സമയം കളയണേ, ആ സമയം കൂടെ നമുക്ക് നാമജപത്തിനല്ലേ ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ജീവഗോസ്വാമിക്ക് ശിക്ഷയൊക്കെ നൽകുന്നുണ്ട്. അത് വേറെ കഥ. അപ്പോ വേറെന്താ പറയാനുള്ളത്? ഭക്തിശാസ്ത്രങ്ങള് പലതും എഴുതിയിട്ടുണ്ട് ശ്രീലരൂപ ഗോസ്വാമി. അപ്പോൾ നമുക്കതൊക്കെ ക്രമേണ കാണാം. അപ്പോൾ ഉപദേശാമൃതം ഭഗവാനിലുള്ള ഭക്തി വളർത്തുന്ന നമുക്ക്, ഭഗവാനോടുള്ള പ്രേമം എന്ന് പറയുന്നത് ആധ്യാത്മികമാണ് അല്ലേ. അപ്പോൾ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് ചിത്തശുദ്ധി വന്നിട്ട് കാമക്രോധാദികളെയൊക്കെ ജയിച്ചിട്ട് കഴിഞ്ഞാല് അല്ലേ, പിന്നെ മനസ്സുണ്ടല്ലോ, അത് നമ്മളെ അനുസരിക്കുന്നതായിട്ട് തീരും മനസ്സ്. അപ്പോൾ നമ്മുടെ കൺട്രോളിൽ വരും. അപ്പോൾ നമ്മള് രാഗത്തിൽ പ്രവേശിക്കും. വൃന്ദാവനത്തിൽ വെറുതെ ചെന്നതുകൊണ്ട് രാഗം കിട്ടുമോ? ഇല്ല. നമ്മളത് പ്രാക്ടീസ് ചെയ്ത് അത് ഉണ്ടാക്കിയെടുക്കണം അല്ലേ. ഭക്തിയുടെ ബേസിക് റൂൾസ് അതിനി പോകെ പോകെ നമുക്ക് മറ്റു ശ്ലോകങ്ങളിലൂടെ മനസ്സിലാക്കാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിൽ ചോദ്യങ്ങൾ നമ്മൾ നോക്കിയില്ല അല്ലേ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ 3 പ്രാഥമിക ഊർജങ്ങളെ പട്ടികപ്പെടുത്തുക. ആരാ പറയണത്? പെട്ടെന്ന് പറഞ്ഞോളൂ. ബഹിരംഗശക്തി, തടസ്സശക്തി, അന്തരംഗശക്തി. ഹരേ കൃഷ്ണ മാതാജി. അതെ. മഹാത്മാവും ദുരാത്മാവും നിർവചിക്കൂ. മനസ്സ്, വാക്ക്, കർമ്മം എല്ലാം ഒന്ന് തന്നെ ഇരിക്കുന്ന ആളെ മഹാത്മാവ് എന്ന് പറയാം. വ്യത്യസ്തമായിരിക്കുന്ന ആള് ദുരാത്മാവ്. അതെ. ത്രിമാന ദുരിതങ്ങൾ പട്ടികപ്പെടുത്തുക. ആദിഭൗതികം, ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. നിയമാഗ്രഹത്തിന്റെ 2 അർത്ഥങ്ങൾ ഹ്രസ്വമായി വിവരിക്കുക. യമനിയമങ്ങള് പാലിച്ചിട്ട് പോകുന്നത് ഇതും, പിന്നെ നിയമങ്ങളെ അനുസരിക്കാത്തതും. അറിഞ്ഞിട്ടും അറിഞ്ഞിട്ട് അത് പാലിക്കാണ്ടിരിക്കുക. അതെ, നിയമാഗ്രഹ. അത്യാഹാരം കൊണ്ടുള്ള 3 ക്ലേശങ്ങൾ എന്തൊക്കെയാണ്? അത്യാഹാരം കൊണ്ട് നമുക്ക് അത്യാഹാരം കൊണ്ട് പല ക്ലേശങ്ങളും ഉണ്ടാവുന്നുണ്ട് അല്ലേ. നമുക്ക് ആവശ്യമുള്ളത് മാത്രം സ്വീകരിച്ചിട്ട് സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ് ആയാൽ മാത്രമേ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ തന്നെ സാധിക്കുള്ളൂ. അതെല്ലാ വൈദിക ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. നമുക്ക് നമുക്ക് നമുക്കായി നീക്കി വെച്ചത് മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ. അതല്ലാതെ സ്വീകരിക്കുന്നവര് കള്ളനാണ്, അയാള് ദണ്ഡം അനുഭവിക്കാൻ അർഹനാണ് എന്നാണ് അല്ലേ. അപ്പൊ ആ ഉന്നത ലക്ഷ്യമായിട്ടുള്ള ആ ഭഗവത് പ്രാപ്തിയാണ് നമ്മൾ ലക്ഷ്യമാക്കേണ്ടത്. അധികം സമ്പാദിക്കാനും സമാഹരിക്കാനും ആഹരിക്കാനും അത് ഇന്ദ്രിയങ്ങളിലൂടെ എല്ലാത്തിലും കൂടെ നമ്മൾ അത്യാഹാരം ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് ക്ലേശം തരുന്നത് തന്നെയാണ്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. പ്രണാമം. എന്തെങ്കിലും